ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ട്. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്കുള്ള മസാല വേണം ആദ്യം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. 1.5 ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയാണ് എടുക്കേണ്ടത്. ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഫൈനായിട്ട് പൊടിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ. പിന്നെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുക. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള 1/2 ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ 2-3 തവണയായിട്ടാണ് ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി ഒന്നൊരു സ്പൂൺ വെച്ചൊന്ന് മിക്സാക്കിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഈ മസാല എല്ലാം ഒന്ന് ലൂസാക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് മിക്സാക്കിയെടുക്കുക. അങ്ങനെ ടോട്ടൽ 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് മസാല ഒന്ന് മിക്സാക്കിയെടുക്കേണ്ടത്. അതിന് ശേഷം നിന്ന് ഓരോ ചിക്കൻ പീസ് എടുത്തിട്ട് അതുമേ മസാലയെല്ലാം പുരട്ടി വെക്കുക. മസാല തേക്കുമ്പോൾ നല്ല കട്ടിക്ക് തന്നെ മസാല തേക്കണം, അപ്പോഴാണ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതേപോലെ ബാക്കിയുള്ള ചിക്കനെല്ലാം ഒന്ന് മസാല തേച്ച് വെക്കുക. അതിന് ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. 1 മണിക്കൂറിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചൂടായി എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ 2-3 കറിവേപ്പില ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇത് ഓയിലൊക്കെ നന്നായി ചൂട് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ ചിക്കൻ പീസായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ 4 പീസ് വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ടിത് 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ഒരു മറ്റ് സൈഡും കൂടെ ഒന്ന് കുക്കായി വന്നതിന് ശേഷം പിന്നെ ഇത് വറുത്ത് മാറ്റാം. അപ്പോൾ ഞാനിവിടെ വറുത്ത് മാറ്റിയിട്ടുണ്ട്, വേറൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കലിൽ ഓളി ഒന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.